നമസ്കാരം, ഹോം ആൻഡ് ലൈഫിലേക്ക് സ്വാഗതം. നമ്മൾ മരുന്നുകളെ ആശ്രയിക്കുന്നത് രോഗം ഭേദമാകുന്നതിനാണ്. എന്നാൽ രോഗശാന്തിക്കും ആരോഗ്യത്തിനു വേണ്ടിയും ആശ്രയിക്കുന്ന ഇത്തരം ജീവദായകർ പലപ്പോഴും ജീവനെടുക്കുകയും ചെയ്യുന്നു. ചുമ മാറാൻ കഫ് സിറപ്പ് കഴിച്ച് മരണമടഞ്ഞ കുഞ്ഞുങ്ങളുടെ വാർത്തയാണ് ഇപ്പോൾ ലോകത്തെ ഭീതിയിലാഴ്ത്തി വാർത്തകൾ നിറയുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണോ എന്ന കാര്യത്തിൽ കൂടുതൽ ശ്രദ്ധ പുലർത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നുള്ള സൂചനയാണ് ഈ വാർത്ത നൽകുന്നത്. ജമ്മുവിലെ ഉധംപൂർ ജില്ലയിലെ രാംനഗറിൽ 11 കുട്ടികളുടെ മരണത്തിനിടയാക്കിയത് ചുമയുടെ മരുന്നെന്ന് റിപ്പോർട്ട് പുറത്ത്. കോൾഡ് ബെസ്റ്റ് PC എന്ന ചുമയുടെ മരുന്നിന്റെ 3400-ലേറെ കുപ്പികൾ ഇതിനോടകം വിറ്റുപോയിട്ടുണ്ട്. 2019 സെപ്റ്റംബർ മുതൽ 2020 ജനുവരി വരെ വിറ്റുപോയ കുപ്പികളുടെ കണക്കാണിത്. കഫ് സിറപ്പിന്റെ ഒരു കുപ്പിയിൽ 60 മില്ലി ലിറ്റർ മരുന്നാണുള്ളത്. ഒരു തവണത്തെ ഡോസിൽ 5 to 6 മില്ലി മരുന്ന് കഴിക്കുകയാണെങ്കിൽ 10 മുതൽ 12 ഡോസ് ആകുമ്പോൾ രോഗി മരിക്കാനിടയാകുമെന്ന് ഹിമാചൽ പ്രദേശ് ഡ്രഗ് കൺട്രോളർ നവനീത് മാർവ അറിയിച്ചു. വിൽപ്പന രസീതുകളുടെ അടിസ്ഥാനത്തിൽ മരുന്ന് വാങ്ങിയവരെ കണ്ടെത്താനുള്ള ശ്രമം നടത്തി വരികയാണെന്നും അദ്ദേഹം അറിയിച്ചു. ഹിമാചൽ പ്രദേശ് ആസ്ഥാനമായ ഡിജിറ്റൽ വിഷൻ ഫാർമയാണ് കഫ് സിറപ്പ് വിപണിയിലെത്തിച്ചത്. ജമ്മു കാശ്മീർ, ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ്, തമിഴ്നാട്, മേഘാലയ, ത്രിപുര എന്നിവിടങ്ങളിലായി 5500 കുപ്പികൾ കഴിഞ്ഞ സെപ്റ്റംബറിൽ വിപണിയിലെത്തിച്ചിരുന്നു. ഡിസംബറിനും ജനുവരിക്കുമിടയിൽ മരുന്ന് കഴിച്ച 17 കുട്ടികളെ അസ്വസ്ഥതകളുടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. വൃക്ക സ്തംഭനത്തെ തുടർന്ന് ഇതിൽ 11 കുട്ടികൾ മരണമടഞ്ഞു. ചുമയ്ക്ക് നൽകിയ മരുന്നാണ് കുട്ടികളുടെ മരണത്തിനിടയാക്കിയതെന്നാണ് പ്രാഥമിക കണ്ടെത്തൽ. കേസിൽ കൂടുതൽ അന്വേഷണങ്ങൾ നടത്തി വരികയാണ്. മരുന്നിൽ ഡെതലിൻ ഗ്ലൈക്കോളിന്റെ സാന്നിധ്യവും കണ്ടെത്തിയിട്ടുണ്ട്. ഇതാണ് കുട്ടികളുടെ മരണകാരണമായതെന്നാണ് പ്രാഥമിക നിഗമനം. വിറ്റ മരുന്ന് കുപ്പികളിൽ 1500 എണ്ണം മാർക്കറ്റിൽ നിന്ന് തിരികെ ലഭിച്ചതായി നവനീത് മാർവ അറിയിച്ചു. മരുന്ന് നിർമ്മാണ കമ്പനികളുടെ ലൈസൻസ് താൽക്കാലികമായി റദ്ദാക്കി. അന്വേഷണത്തിന്റെ ഭാഗമായി കമ്പനിയുടെ രേഖകൾ പിടിച്ചെടുക്കുകയും ചെയ്തു. കുട്ടികളുടെ മരണകാരണം ഡിജിറ്റൽ വിഷൻ ഫാർമയുടെ മരുന്നാണെന്ന് തെളിഞ്ഞാൽ കുഞ്ഞുങ്ങളുടെ മരണത്തിന്റെ ഉത്തരവാദിത്തം കമ്പനിക്ക് ഏൽക്കേണ്ടതായി വരും. മരുന്ന് നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന ഘടകങ്ങൾ കൃത്യമായി പരിശോധനയ്ക്ക് വിധേയമാക്കണമെന്ന് സെൻട്രൽ ഡ്രഗ് സ്റ്റാൻഡേർഡ് കൺട്രോളർ ഓർഗനൈസേഷൻ നിഷ്കർഷിച്ചിട്ടുണ്ട്. നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സുരക്ഷയ്ക്കായും ആരോഗ്യത്തിനായും നൽകുന്ന മരുന്നുകൾ എത്രത്തോളം സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടത് മാതാപിതാക്കളുടെ കടമ തന്നെയാണ്. മരുന്നുകൾ നിലവാരമുള്ളതാണോ കാലഹരണപ്പെട്ടതാണോ എന്നും ഉറപ്പുവരുത്തേണ്ടതുണ്ട്. ജീവൻ നൽകാൻ മാത്രമല്ല, ജീവൻ എടുക്കാനും മരുന്നുകൾക്ക് കഴിയും. നമ്മുടെ കുഞ്ഞുങ്ങളുടെ വിലപ്പെട്ട ജീവന് ഒരു കോട്ടവും സംഭവിക്കാതിരിക്കട്ടെ. കൂടുതൽ വാർത്തകൾക്കായി ഹോം ആൻഡ് ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ.